സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ രണ്ടു മാസത്തെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന അറിയിപ്പുകൾ നമ്മൾ പങ്കുവച്ചിരുന്നു. ആ വിതരണം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ലഭിക്കാതെ ഇരുന്നവർക്ക് മാത്രമാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇത് മാർച്ചിലെയും ഏപ്രിലെയും ഒക്കെയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കും. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്തകൾ പങ്കുവയ്ക്കണം. വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. ഇതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. മാർച്ചില്, ഏപ്രിൽ, അതോടൊപ്പം തന്നെ മെയ് മാസത്തെ ഉൾപ്പെടെ മൂന്ന് മാസത്തെ പെൻഷൻ 4,800 വരും. ഇത് കുടിശ്ശികയായി മാറിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് ഇത് വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുവദിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും വിതരണം നടത്തിയപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പലർക്കും ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ ഈ തുക തടഞ്ഞു വെച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് 5 മാസത്തോളം പെൻഷൻ തുക ലഭിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. അതായത് ഇപ്പോഴത്തെ മാസങ്ങൾ കൂടി കൂട്ടിയാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഒരാശ്വാസമായിട്ട് ആ ഒരു പെൻഷൻ വിതരണം ചെയ്യുന്നതിനാണ് അനുമതിയായിട്ടുള്ളത്. അത് ഇന്നു മുതലൊക്കെ വിതരണം ആരംഭിച്ചിട്ടുമുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഒരുമിച്ചുള്ള വിതരണം 3,200 അങ്ങനെയുള്ളവർക്ക് എത്തിച്ചേരുന്നത്. ഇനി ഇതുകൂടാതെ തന്നെ നമുക്ക് എല്ലാവർക്കും ലഭിക്കേണ്ട മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലെ 3 മാസങ്ങളിലെ പെൻഷൻ തുക വിതരണം ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള വായ്പാ പരിധി നിശ്ചയിച്ച് സംസ്ഥാന സർക്കാരിന് അറിയിപ്പ് വരണം. സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിനോട് ഇപ്പോഴത്തെ പുതുക്കിയ വായ്പാ പരിധി എത്രയാണ് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായിട്ടുള്ള മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല. 35,000 കോടി രൂപയോളം ഈ വർഷം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുമാത്രമല്ല 3 മാസത്തെ പെൻഷന് വേണ്ടി 2,700 കോടി രൂപ ഇതിൽ നിന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുവദിക്കുമ്പോൾ എടുക്കുകയും ചെയ്യണം. എന്നാൽ ഇതിനുവേണ്ടിയുള്ള നിർണായക അറിയിപ്പുകൾ ലഭിക്കാത്തതിനാൽ ഈ മെയ് മാസവും പെൻഷൻ വിതരണം ഉണ്ടാവാൻ സാധ്യതയില്ല. ജൂൺ മാസം പെൻഷൻ വിതരണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും എന്നാൽ അത് 1 മാസത്തെ മാത്രമായിരിക്കുമെന്നുമാണ് നിലവിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന അറിയിപ്പുകൾ. പെൻഷൻ വിതരണം ചെയ്യുന്നതിനിപ്പോൾ നയാ പൈസ നിലവിൽ ഖസനാവിൽ ഇല്ലാത്ത അല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ സോഴ്സുകളിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്നാൽ ഏത് സമയത്തും കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് അതൊരു പരിഹാരമായി മാറുകയും ചെയ്യും. വിവിധ മേഖലകളിൽ വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുമാത്രമല്ല മസ്റ്ററിംഗ് എന്ന് പറഞ്ഞു അല്ലെങ്കിൽ മറ്റ് വിവിധ സർട്ടിഫിക്കറ്റുകൾ എന്നും പറഞ്ഞ് ഒരുപാട് ആളുകൾ നെട്ടോട്ടം മൂടിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ഇപ്പോൾ പെൻഷനു വേണ്ടി നീണ്ട നാളത്തെ ഒരു കാത്തിരിപ്പ് സാധാരണക്കാർക്ക് വന്നിട്ടുണ്ട്. ഇത് ആളുകളുടെ ഇടയിൽ സർക്കാരിന്റെ പ്രതിച്ഛായ മാറുന്നതിന് തന്നെ, അതായത് പ്രത്യേകമായിട്ട് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കാരണമായിട്ടുണ്ട് എന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ സർക്കാരിന് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പെൻഷൻ തുക വളരെ വേഗം വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇതിനുവേണ്ടിയുള്ള സോഴ്സ് ഏതെങ്കിലും രീതിയിൽ സമാഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് നമ്മുടെ സംസ്ഥാനം കുറച്ച് ഒരു പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മാസാമാസങ്ങളിൽ നടക്കേണ്ട വിതരണം വൈകിക്കൊണ്ടിരിക്കുന്നത്. ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ജനുവരി ഫെബ്രുവരിയിലെ മുടങ്ങിയിരുന്നവർക്ക് അതിപ്പോൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ബാക്കി എല്ലാവർക്കും ലഭിക്കേണ്ട മാർച്ച് മുതലുള്ള തുക ഇപ്പോൾ വീണ്ടും പെൻഡിംഗിലേക്ക് വരാനാണ് സാധ്യത. ജൂൺ മാസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് 1 മാസത്തെങ്കിലും നൽകാൻ സാധിക്കുമെന്നൊരു അറിയിപ്പും ഇപ്പോൾ സർക്കാർ പങ്കുവച്ചിട്ടുണ്ട്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരറിയിപ്പ്. ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രത്യപ്രസാദനം ജിതിനം ജോ സൈനിങ് ഓഫ്.